നമസ്കാരം എല്ലാവർക്കും മലമ്പുഴ ഐ ടിയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഇന്നിവിടെ പറയാൻ പോകുന്നത് ഇലക്ട്രീഷ്യൻ ഫോർത്ത് സെമസ്റ്റർ പഠിക്കുവാനുള്ള സബ്സ്റ്റേഷനെ കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സാഗ് കൊറോണ വിവിധതരം പോളുകൾ എന്നിവയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത് ട്രാൻസ്മിഷൻ എഫിഷ്യൻസിയെ കുറിച്ച് പറഞ്ഞു അതേപോലെ റെഗുലേഷനെ കുറിച്ചെല്ലാം പറഞ്ഞു ഇന്ന് ഈ വീഡിയോയിൽ നമുക്ക് സബ്സ്റ്റേഷന്റെ ക്ലാസിഫിക്കേഷനെ കുറിച്ച് നോക്കാം ആദ്യമായി എന്താണ് ഒരു സബ്സ്റ്റേഷൻ എ സബ്സ്റ്റേഷൻ ഈസ് എൻ അസംബ്ലി ഓഫ് അപ്പാരറ്റസ് യൂസ്ഡ് ടു ചേഞ്ച് ദ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഇലക്ട്രിക് സപ്ലൈ ഈസ് കാൾഡ് സബ്സ്റ്റേഷൻ ഇലക്ട്രിക് സപ്ലൈയുടെ വിവിധ സ്വഭാവങ്ങളെ അല്ലെങ്കിൽ വിവിധ ക്യാരക്ടറിസ്റ്റിക്സിനെ അതായത് വോൾട്ടേജ് കറന്റ് പവർ ഫാക്ടർ തുടങ്ങിയ ഫ്രീക്വൻസി തുടങ്ങിയ ക്യാരക്ടറിസ്റ്റിക്സ് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഒരു സബ്സ്റ്റേഷൻ സബ്സ്റ്റേഷൻ ഈസ് എൻ അസംബ്ലി ഓഫ് ഇലക്ട്രിക്കൽ കമ്പോണൻസ് സച്ച് ആസ് ബസ് ബാർ സ്വിച്ച് ഗിയർ അപ്പാരറ്റസ് ആൻഡ് പവർ ട്രാൻസ്ഫോർമേഴ്സ് ഒരു സബ്സ്റ്റേഷൻ പ്രധാനമായും ബസ് ബാർ ഉണ്ടായിരിക്കും വോൾട്ടേജിനെ ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി പവർ ട്രാൻസ്ഫോർമേഴ്സ് ഉണ്ടായിരിക്കും അതേപോലെ സ്വിച്ച് ഗിയർ അപ്പാരറ്റസ് ഉണ്ടായിരിക്കും ഒരു ഇലക്ട്രിക്കൽ സപ്ലൈ സിസ്റ്റത്തിൻ്റെ ഒഴിവാക്കാനാകാത്ത ഭാഗമാണ് സബ്സ്റ്റേഷൻ ഇപ്പോൾ നമ്മൾ ഒരു ജനറേറ്റിംഗ് സ്റ്റേഷൻ ഉൽപ്പാദിപ്പിക്കുന്ന വോൾട്ടേജിനെ അതേ ലെവലിൽ അതേ വോൾട്ടേജിൽ നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്ത് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുവാൻ സാധ്യമല്ല ജനറേഷൻ ഒരു വോൾട്ടേജ് നടക്കും ട്രാൻസ്മിഷൻ വേറൊരു വോൾട്ടേജ് നടക്കും ഡിസ്ട്രിബ്യൂഷൻ വേറൊരു വോൾട്ടേജ് നടക്കും അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ വോൾട്ടേജ് ലെവലുകളിലേക്ക് ഇലക്ട്രിക് സപ്ലൈയെ മാറ്റുന്നതിന് സബ്സ്റ്റേഷൻ ആവശ്യമാണ് ഇലക്ട്രിക് ലൈനുകളിൽ എപ്പോൾ വേണമെങ്കിലും ഫാൾട്ട് ഉണ്ടാകാം അങ്ങനെ ഫാൾട്ട് ഉണ്ടാകുമ്പോൾ ആ ഫാൾട്ടിനെ ഡിറ്റക്ട് ചെയ്ത് സർവീസ് ലൈനിൻ്റെ ഇലക്ട്രിക് ലൈനിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള സംവിധാനവും ആവശ്യമാണ് ഇതിന് എല്ലാം കൂടിയാണ് സബ്സ്റ്റേഷൻ ഉപയോഗിക്കുന്നത് ഈ സബ്സ്റ്റേഷനെ പല രീതിയിൽ ക്ലാസിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട് ഏത് സർവീസ് റിക്വയർമെൻറ്റിന് വേണ്ടിയിട്ടാണ് സബ്സ്റ്റേഷൻ ഉപയോഗിക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കി ട്രാൻസ്ഫോർമർ സബ്സ്റ്റേഷൻ സ്വിച്ചിങ് സബ്സ്റ്റേഷൻ കൺവേർട്ടിംഗ് സബ്സ്റ്റേഷൻ എന്നിങ്ങനെ പ്രധാനമായും മൂന്നാക്കി തിരിച്ചിട്ടുണ്ട് ഇതിൽ ട്രാൻസ്ഫോർമർ സബ്സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് ലെവലിനെ വ്യത്യാസപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന സബ്സ്റ്റേഷൻ പറയുന്നവരാണ് ട്രാൻസ്ഫോർമർ സബ്സ്റ്റേഷൻ ഈ ട്രാൻസ്ഫോർമർ സബ്സ്റ്റേഷനെ പലതായി വീണ്ടും തരംതിരിച്ചിട്ടുണ്ട് അവ സ്റ്റെപ്പ് അപ്പ് സബ്സ്റ്റേഷൻ പ്രൈമറി ഗ്രിഡ് സബ്സ്റ്റേഷൻ സെക്കൻഡറി സബ്സ്റ്റേഷൻ ഡിസ്ട്രിബ്യൂഷൻ സബ്സ്റ്റേഷൻ എന്നീ നാല് വിഭാഗത്തിൽപ്പെട്ടവയാണത് സ്റ്റെപ്പ് അപ്പ് സബ്സ്റ്റേഷൻ സാധാരണ ജനറേറ്റിംഗ് സ്റ്റേഷനുകളിലാണ് കാണപ്പെടുന്നത് നമുക്കെല്ലാവർക്കും അറിയാം ജനറേറ്റിംഗ് സ്റ്റേഷൻ ഉൽപ്പാദിപ്പിക്കുന്ന വോൾട്ടേജ് 11 kV ഈ 11 kV ഡയറക്റ്റായി നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുവാൻ പറ്റുകയില്ല കാരണം അങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്തു കഴിഞ്ഞാൽ പവർ ലോസ് വളരെ കൂടുതലായിരിക്കും ഇത് ഒഴിവാക്കാൻ വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന വോൾട്ടേജിന് നമ്മൾ ഒരു സ്റ്റെപ്പ് അപ്പ് സബ്സ്റ്റേഷൻ ഉപയോഗിച്ച് 132 kV 220 kV 400 kV അല്ലെങ്കിൽ അതിൽ കൂടുതൽ വോൾട്ടേജ് ലെവലിലേക്ക് മാറ്റുന്നു ഇതിനു വേണ്ടിയാണ് സ്റ്റെപ്പ് അപ്പ് സബ്സ്റ്റേഷൻ ഉപയോഗിക്കുന്നത് അടുത്തതായി പറയുന്നത് പ്രൈമറി ഗ്രിഡ് സബ്സ്റ്റേഷൻ ദീസ് ആർ ലൊക്കേറ്റഡ് അറ്റ് ദ എൻഡ് ഓഫ് പ്രൈമറി ട്രാൻസ്മിഷൻ ലൈൻ വേർ ഇറ്റ് സ്റ്റെപ്പ് ഡൗൺ ദ പ്രൈമറി ട്രാൻസ്മിഷൻ വോൾട്ടേജ് ഇൻ ടു 66 kV ഓർ 33 kV പ്രൈമറി
ട്രാൻസ്മിഷൻ ലൈനിൻ്റെ അവസാനത്ത് കാണപ്പെടുന്ന സബ്സ്റ്റേഷനാണ് പ്രൈമറി ഗ്രിഡ് സബ്സ്റ്റേഷൻ. പ്രൈമറി ട്രാൻസ്മിഷൻ ലൈനിൻ്റെ എൻഡിലായിരിക്കും പ്രൈമറി ഗ്രിഡ് സബ്സ്റ്റേഷൻ കൊടുക്കുക. അവിടെ വെച്ച് വീണ്ടും ഈ പ്രൈമറി ട്രാൻസ്മിഷൻ വോൾട്ടേജിനെ 66 kV അല്ലെങ്കിൽ 33 kV സ്റ്റെപ്പ് ഡൗൺ ചെയ്യുക എന്നതാണ് പ്രൈമറി ഗ്രിഡ് സബ്സ്റ്റേഷൻ്റെ ധർമ്മം. ഇനി സെക്കൻഡറി സബ്സ്റ്റേഷൻ. ദി സബ്സ്റ്റേഷൻ സ്റ്റെപ്പ് ഡൗൺ ദ സെക്കൻഡറി ട്രാൻസ്മിഷൻ വോൾട്ടേജ് ഇൻ ടു 11 kV. 66 kV അല്ലെങ്കിൽ 33 kV വോൾട്ടേജിൽ ഡിസ്ട്രിബ്യൂഷൻ പർപ്പസിന് ആവശ്യമായിട്ടുള്ള 11 kV സ്റ്റെപ്പ് ഡൗൺ ചെയ്യുക എന്നതാണ് സെക്കൻഡറി സബ്സ്റ്റേഷൻ്റെ ധർമ്മം. നമുക്ക് അറിയാം പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ വോൾട്ടേജ് 11 kV ആണ്. വലിയ കമ്പനികളിലേക്കോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങളിലേക്കോ നമ്മൾ സപ്ലൈ നൽകുന്നത്, ബൾക്ക് എമൗണ്ടിലുള്ള ഇലക്ട്രിക്കൽ പവർ നൽകുന്നത് 11 kV. ഈ സെക്കൻഡറി സബ്സ്റ്റേഷനിൽ വെച്ചാണ് ഇങ്ങനെ 11 kV വോൾട്ടേജിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നത്. ഇനി മൂന്നാമത്തേതാണ് ഡിസ്ട്രിബ്യൂഷൻ സബ്സ്റ്റേഷൻ. എന്താണ് ഡിസ്ട്രിബ്യൂഷൻ സബ്സ്റ്റേഷൻ? ഡിസ്ട്രിബ്യൂഷൻ സബ്സ്റ്റേഷനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോകളിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ദി സബ്സ്റ്റേഷൻസ് ആർ ലൊക്കേറ്റഡ് നിയർ ദ കൺസ്യൂമർ ലോക്കാലിറ്റീസ് ടു സപ്ലൈ പവർ അറ്റ് 415 volt 3-phase ഓർ 240 volt സിംഗിൾ ഫേസ്. ഗാർഹിക ഉപഭോക്താക്കളിലേക്കോ അഗ്രികൾച്ചർ കൺസ്യൂമേഴ്സിനോ ആവശ്യമായി വോൾട്ടേജിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുക എന്നതാണ് ഡിസ്ട്രിബ്യൂഷൻ സബ്സ്റ്റേഷൻ്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ. ഈ ഡിസ്ട്രിബ്യൂഷൻ സബ്സ്റ്റേഷൻ 11 kV വോൾട്ടേജിനെ 415 volt ത്രീ ഫേസ് 415 volt കൺവേർട്ട് ചെയ്യുന്നു. ഇതാണ് ട്രാൻസ്ഫോർമർ സബ്സ്റ്റേഷൻ്റെ 4 വിഭാഗങ്ങൾ. അതായത് സ്റ്റെപ്പ് അപ്പ് സബ്സ്റ്റേഷൻ, പ്രൈമറി ഗ്രിഡ് സബ്സ്റ്റേഷൻ, സെക്കൻഡറി സബ്സ്റ്റേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സബ്സ്റ്റേഷൻ. ഇനി വേറൊരു സബ്സ്റ്റേഷൻ ഉണ്ട്, രണ്ടാമത്തെ മെയിൻ ആയിട്ടുള്ളതിൽ രണ്ടാമത്തെ വിഭാഗം, സ്വിച്ചിങ് സബ്സ്റ്റേഷൻ. ഈ സ്വിച്ചിങ് സബ്സ്റ്റേഷൻ ഇലക്ട്രിക് പവറിൻ്റെ ക്യാരക്ടറിസ്റ്റിക്കിൽ വ്യത്യാസം വരുത്തുന്നില്ല. ഓൺലി സ്വിച്ചിങ് ഓപ്പറേഷൻ, അതായത് പവർ ലൈനെ സ്വിച്ച് ഓഫ് ചെയ്യാനും സ്വിച്ച് ഓൺ ചെയ്യാനും വേണ്ടിയിട്ടുള്ള സബ്സ്റ്റേഷനാണ് സ്വിച്ചിങ് സബ്സ്റ്റേഷൻ. മൂന്നാമത്തെ കൺവേർട്ടിംഗ് സബ്സ്റ്റേഷൻ. ദീ സബ്സ്റ്റേഷൻസ് ആർ മെന്റ് ഫോർ കൺവേർട്ടിംഗ് AC to DC ഓർ വൈസ് വേഴ്സ. അത് AC പവറിനെ DC ആക്കിയിട്ടോ അല്ലെങ്കിൽ DC പവറിനെ AC ആക്കിയിട്ടോ മാറ്റാനുള്ള സബ്സ്റ്റേഷനാണ് കൺവേർട്ടിംഗ് സബ്സ്റ്റേഷൻ. ഇതാണ് പ്രധാനമായും 3 തരത്തിലുള്ള സബ്സ്റ്റേഷൻ്റെ ക്ലാസിഫിക്കേഷൻ. ഇനി കൺസ്ട്രക്ഷണൽ ഫീച്ചേഴ്സിനെ അടിസ്ഥാനമാക്കി, അതായത് എങ്ങനെ ഏത് രീതിയിലാണ് ഒരു സബ്സ്റ്റേഷൻ നിർമ്മിച്ചിരിക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കി സബ്സ്റ്റേഷനെ വീണ്ടും നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ഒന്നാമത്തെ ഇൻഡോർ സബ്സ്റ്റേഷൻ. എന്താണ് ഇൻഡോർ സബ്സ്റ്റേഷൻ? അതായത് ഇത്തരം സബ്സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലായിരിക്കും. ഒരിക്കലും ഓപ്പൺ എയറിലായിരിക്കില്ല സബ്സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഈ സബ്സ്റ്റേഷൻ പറഞ്ഞ പേരാണ് ഇൻഡോർ സബ്സ്റ്റേഷൻ. ഇത് പരമാവധി 66 kV വരെ മാത്രമേ ഇൻഡോർ സബ്സ്റ്റേഷൻ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. 66 kV മുകളിലാണെങ്കിൽ ആ സബ്സ്റ്റേഷൻ ആവശ്യമായി വരുന്ന എക്യുപ്മെൻറ്റിൻ്റെ സൈസും കോസ്റ്റും എല്ലാം വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇൻഡോർ സബ്സ്റ്റേഷൻ എല്ലായ്പ്പോഴും 66 kV മാത്രം വരെ നിർമ്മിക്കുവാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ ഔട്ട്ഡോർ സബ്സ്റ്റേഷൻ. ഒരു സബ്സ്റ്റേഷൻ്റെ എല്ലാ എക്യുപ്മെൻറ്റും ബിൽഡിങ്ങിന് പുറത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അത്തരം സബ്സ്റ്റേഷൻ പറഞ്ഞവരാണ് ഔട്ട്ഡോർ സബ്സ്റ്റേഷൻ. ഇന്ന് നമ്മൾ കാണുന്ന ഇന്ന് നമ്മൾ റോഡ് സൈഡിലെല്ലാം കാണുന്ന സബ്സ്റ്റേഷൻ എല്ലാം ഔട്ട്ഡോർ സബ്സ്റ്റേഷൻ എന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. നമുക്ക് നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാം കാണാൻ പറ്റും, 110 kV സബ്സ്റ്റേഷൻ കാണാം, 66 kV സബ്സ്റ്റേഷൻ കാണാം, അങ്ങനെ പല സബ്സ്റ്റേഷനും കാണാം. ഇതെല്ലാം ഔട്ട്ഡോർ സബ്സ്റ്റേഷനാണ്. കപ്പാസിറ്റി കൂടിയ സബ്സ്റ്റേഷൻസ് എല്ലാം ഔട്ട്ഡോർ സബ്സ്റ്റേഷൻ ആയിരിക്കും. ചുരുക്കി പറഞ്ഞാൽ 66 kV മുകളിലുള്ള സബ്സ്റ്റേഷൻസ് എല്ലാം ഔട്ട്ഡോർ സബ്സ്റ്റേഷനാണ്. ഓൾ എക്യുപ്മെൻറ്റ് ഓഫ് ഔട്ട്ഡോർ സബ്സ്റ്റേഷൻ ആർ ഇൻസ്റ്റാൾഡ് ഔട്ട്സൈഡ് ദ ബിൽഡിംഗ്. ഫോർ വോൾട്ടേജ് അബവ് 66 kV ദ ക്ലിയറൻസ് ബിറ്റ്വീൻ കണ്ടക്ടേഴ്സ് സ്പേസ് റിക്വയർഡ് ഫോർ സ്വിച്ച് സർക്യൂട്ട് ബ്രേക്കർ ബിക്കംസ് സോ ഗ്രേറ്റ് ആൻഡ് ഇറ്റ് ഈസ് നോട്ട് എക്കണോമിക്കൽ ഫോർ ഇറക്ടിംഗ് ഇൻഡോർ
ഇൻഡോർ സബ്സ്റ്റേഷൻ. അതായത് കണ്ടക്റ്റേഴ്സ് തമ്മിലുള്ള സ്പേസിങ്. അപ്പോൾ ഇതിന് വോൾട്ടേജ് കൂടുമ്പോൾ കണ്ടക്റ്റേഴ്സ് തമ്മിലുള്ള സ്പേസിങ് ഒരു പരിധിയുണ്ട്. അതായത് കണ്ടക്റ്റേഴ്സ് തമ്മിൽ ഇത്ര സ്പേസിങ് വേണമെന്നുണ്ടായിരിക്കും. പക്ഷേ ഇൻഡോർ സബ്സ്റ്റേഷനിൽ 66 കെവിക്ക് മുകളിലാണെങ്കിൽ അങ്ങനെ സ്പേസിങ് കൊടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. എക്യുപ്മെൻറ്റിൻ്റെ സൈസും കൂടുതലായിരിക്കും, എക്യുപ്മെൻറ്റ് തമ്മിലുള്ള സ്പേസിങ്ങും കൂടുതലായിരിക്കും 66 കെവിക്ക് മുകളിൽ. അതുകൊണ്ടാണ് 66 കെവിക്ക് മുകളിലുള്ള സബ്സ്റ്റേഷൻസ് എല്ലാം ഔട്ട്ഡോർ ആയിട്ട് നിർമ്മിക്കാനുള്ള കാരണം. ഇനി വേറൊന്ന്, അണ്ടർഗ്രൗണ്ട് സബ്സ്റ്റേഷൻ. എന്താണ് അണ്ടർഗ്രൗണ്ട് സബ്സ്റ്റേഷൻ? അതായത് ഭൂമിക്കടിയിൽ ഒരു സബ്സ്റ്റേഷൻ നിർമ്മിക്കുകയാണെങ്കിൽ അതിന് പറഞ്ഞ പേരാണ് അണ്ടർഗ്രൗണ്ട് സബ്സ്റ്റേഷൻ. ഇപ്പോൾ സാധാരണ ജനവാസം കൂടിയ മേഖലയിലോ സ്പേസ് സ്ഥലത്തിന് വില കൂടിയുള്ള കൂടിയ പ്രദേശങ്ങളിലോ സ്ഥലപരിമിതി മൂലമോ നമുക്ക് സബ്സ്റ്റേഷൻ ഔട്ട്ഡോർ ആയിട്ട് നിർമ്മിക്കുവാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഭൂമിക്കടിയിലായി നിർമ്മിക്കുന്ന സബ്സ്റ്റേഷൻ പറഞ്ഞ പേരാണ് അണ്ടർഗ്രൗണ്ട് സബ്സ്റ്റേഷൻ. ഇൻ തിക്ലി പോപ്പുലേറ്റഡ് ഏരിയ വേർ ദ സ്പേസ് ഈസ് മേജർ കൺസിഡറേഷൻ ആൻഡ് കോസ്റ്റ് ഓഫ് ലാൻഡ് ഈസ് ഹൈ, ദ സബ്സ്റ്റേഷൻ ഈസ് ലെയർ അണ്ടർഗ്രൗണ്ട്. അതായത് പരമാവധി സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടാണ് അണ്ടർഗ്രൗണ്ട് സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. ഇനി അടുത്ത് പറയാൻ പോകുന്നത് പോൾ മൗണ്ടഡ് സബ്സ്റ്റേഷൻ. സാധാരണ ഡിസ്ട്രിബ്യൂഷൻ സബ്സ്റ്റേഷൻസ് എല്ലാം പോൾ മൗണ്ടഡ് സബ്സ്റ്റേഷൻ ആയിരിക്കും. ഒരു എച്ച് ടൈപ്പ് പോളിലോ അല്ലെങ്കിൽ ഒരു ഫോർ പോൾ സ്ട്രക്ചറിലോ ഒരു സബ്സ്റ്റേഷൻ നിർമ്മിക്കുകയാണെങ്കിൽ അത്തരം സബ്സ്റ്റേഷൻ പറഞ്ഞ പേരാണ് പോൾ മൗണ്ടഡ് സബ്സ്റ്റേഷൻ. ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള സബ്സ്റ്റേഷനാണ് പോൾ മൗണ്ടഡ് സബ്സ്റ്റേഷൻ. പരമാവധി 11 KV വരെ മാത്രമേ പോൾ മൗണ്ടഡ് സബ്സ്റ്റേഷൻ നമ്മൾ നിർമ്മിക്കുകയുള്ളൂ. വേറൊരു സബ്സ്റ്റേഷൻ ഉണ്ട്, പവർ ഫാക്ടർ കറക്ഷൻ സബ്സ്റ്റേഷൻ. ദി സബ്സ്റ്റേഷൻ ഇംപ്രൂവ് പവർ ഫാക്ടർ ഓഫ് ദ സിസ്റ്റം. ഇറ്റ് ഈസ് ലൊക്കേറ്റഡ് അറ്റ് ദ റിസീവിംഗ് എൻഡ് ഓഫ് ട്രാൻസ്മിഷൻ ലൈൻ. ദി സബ്സ്റ്റേഷൻ യൂസ് സിങ്ക്രണസ് കണ്ടൻസർ ഫോർ പവർ ഫാക്ടർ കറക്ഷൻ. അത് ട്രാൻസ്മിഷൻ ലൈനിൽ നമ്മൾ വരുമ്പോൾ പവർ ഫാക്ടറിൽ വേരിയേഷൻ ഉണ്ടാവും. അങ്ങനെ പവർ ഫാക്ടറിൽ വേരിയേഷൻ ഉണ്ടാകുമ്പോൾ അതിനെ ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പവർ ഫാക്ടർ ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിർമ്മിക്കുന്ന സബ്സ്റ്റേഷനാണ് പവർ ഫാക്ടർ കറക്ഷൻ സബ്സ്റ്റേഷൻ. ഇത് സാധാരണ ഒരു റിസീവിംഗ് എൻഡ് ഓഫ് ട്രാൻസ്മിഷൻ ലൈനിലായിരിക്കും കൊടുത്തിരിക്കുക. സിഗ്നസ് കണ്ടൻസേഴ്സാണ് പവർ ഫാക്ടർ ഇംപ്രൂവ്മെൻറ്റിന് വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്നത്. ഇനി വേറെ സബ്സ്റ്റേഷനാണ് ഫ്രീക്വൻസി ചേഞ്ചർ സബ്സ്റ്റേഷൻ. ഫ്രീക്വൻസി ചേഞ്ചർ സബ്സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഇൻഡസ്ട്രിയൽ യൂട്ടിലൈസേഷന് വേണ്ടിയിട്ടാണ് ഫ്രീക്വൻസി ചേഞ്ചർ സബ്സ്റ്റേഷൻ ഉപയോഗിക്കുക. ഇത് സപ്ലൈ ഫ്രീക്വൻസിയിൽ വേരിയേഷൻ വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഫ്രീക്വൻസി ചേഞ്ചർ സബ്സ്റ്റേഷൻ ഉപയോഗിക്കുന്നത്. പിന്നെ കോൺഫിഗറേഷൻ അടിസ്ഥാനത്തിൽ സബ്സ്റ്റേഷനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്. അതായത് ഒന്ന് കൺവെൻഷണൽ എയർ ഇൻസുലേറ്റഡ് ഔട്ട്ഡോർ സബ്സ്റ്റേഷൻ, രണ്ട് SF6 ഗ്യാസ് ഇൻസുലേറ്റഡ് സബ്സ്റ്റേഷൻ അല്ലെങ്കിൽ GIS സബ്സ്റ്റേഷൻ ഗ്യാസ് ഇൻസുലേറ്റഡ് സബ്സ്റ്റേഷൻ, ഓർ കമ്പോസിറ്റ് സബ്സ്റ്റേഷൻ ഹാവിംഗ് കോമ്പിനേഷൻ ഓഫ് ദ എബൗട്ട് ടു. സാധാരണ കൺവെൻഷൻ എയർ സബ്സ്റ്റേഷനും പിന്നെ അതല്ലാതെ SF6 ഗ്യാസ് ഉപയോഗിച്ചിട്ടുള്ള ഇൻസുലേഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സബ്സ്റ്റേഷൻ ഉണ്ട്. ഇത് പിന്നെ ഇത് രണ്ടിൻ്റെയും മിക്സ് ആയിട്ടുള്ള സബ്സ്റ്റേഷൻ ഉണ്ട്. അതാണ് കോൺഫിഗറേഷൻ്റെ അടിസ്ഥാനത്തിലുള്ള സബ്സ്റ്റേഷൻ്റെ ക്ലാസ്. ഈ ഫിഗർ കാണിച്ചിരിക്കുന്നത് ഒരു ഔട്ട്ഡോർ സബ്സ്റ്റേഷനാണ്. ഔട്ട്ഡോർ സബ്സ്റ്റേഷനിൽ എങ്ങനെയാണ് ലൈൻ വരുന്നത്, ഏതൊക്കെ എക്യുപ്മെൻറ്റ് ട്രാൻസ്ഫോമറൊക്കെ എവിടെ വെച്ചിരിക്കുന്നത്, അതിൻ്റെ സ്റ്റീൽ സ്ട്രക്ചർ എങ്ങനെയാണ്, അതെല്ലാം ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു ഔട്ട്ഡോർ സബ്സ്റ്റേഷൻ. നമുക്ക് ഈ സബ്സ്റ്റേഷൻ നമുക്കെന്നും എപ്പോഴും കാണാൻ പറ്റുന്ന ഒന്നാണ്. ഇനി ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നത് ഒരു ഇൻഡോർ സബ്സ്റ്റേഷനെ കുറിച്ചാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലായിരിക്കും ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുക, അതേപോലെ തന്നെ എൻ്റെ കൺട്രോൾ പ്ലാന്റ് എല്ലാം സ്ഥിതി ചെയ്യുക. അപ്പോൾ ഇതാണ് ഒരു ഇൻഡോർ സബ്സ്റ്റേഷൻ്റെ ഫിഗർ. ശ്രദ്ധിക്കുക, ഇതാണ് ഭൂമിക്കടിയിൽ നിർമ്മിച്ചിരിക്കുന്ന സബ്സ്റ്റേഷൻ, അതായത് അണ്ടർഗ്രൗണ്ട് സബ്സ്റ്റേഷൻ. ഇതേ രീതിയിലായിരിക്കും അണ്ടർഗ്രൗണ്ട് സബ്സ്റ്റേഷൻ്റെ ഇത് കാണിച്ചിരിക്കുന്നത്. ആ അണ്ടർഗ്രൗണ്ട് സബ്സ്റ്റേഷൻ്റെ പാനൽ ബോർഡാണ് കാണിച്ചിരിക്കുന്നത്. എൻ്റെ കൺട്രോളിങ് സിസ്റ്റവും എല്ലാം സർക്യൂട്ട് ബ്രേക്കേഴ്സിൻ്റെ എല്ലാ ഓപ്പറേഷൻ്റെ സംവിധാനങ്ങളൊക്കെയാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഇത് കാണിച്ചിരിക്കുന്നത് നമ്മൾ സാധാരണ കാണുന്ന ഒരു പോൾ മൗണ്ടർ സബ്സ്റ്റേഷൻ. ഇതൊരു എച്ച് ടൈപ്പ് പോളിൽ
ഒരു ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫർ സ്ഥിതി ചെയ്യുന്നു. അവിടേക്ക് വരുന്ന ലൈനെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള എ ബി സ്വിച്ച് എല്ലാം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നുണ്ട്. അതിൻ്റെ സർക്യൂട്ട് എല്ലാമാണ് ഈ ഫിഗറിൽ നമുക്ക് കാണിച്ചിരിക്കുന്നത്. ഇത് ശരിക്കുള്ള ഒരു പോൾ മൗണ്ടർ ഇനി ഒരു സബ്സ്റ്റേഷനിലെ എന്തെല്ലാം ഭാഗങ്ങളാണ് ഉള്ളത് എന്ന് നോക്കാം. അതായത് ജനറലായിട്ട് എന്തെല്ലാം ഭാഗങ്ങളായിരിക്കും ഒരു സബ്സ്റ്റേഷൻ ഉണ്ടായിരിക്കുക. ഒന്നാമത്തെ പറയുന്നത് ഔട്ട്ഡോർ സ്വിച്ച് യാർഡ്. ഔട്ട്ഡോർ സ്വിച്ച് യാർഡ് എന്ന വിഭാഗത്തിൽ എന്തൊക്കെയാണ് ഉണ്ടായിരിക്കുക? ഒന്ന്, ഇൻകമിംഗ് ലൈൻ, പവർ വരാനുള്ള ലൈന്. രണ്ടാമത്തെ, ആ സബ്സ്റ്റേഷനിൽ നിന്നും പവർ പുറത്തേക്ക് കൊടുക്കുന്നതിനുള്ള ലൈന്, ഔട്ട് ഗോയിങ് ലൈന്. പിന്നെ ബസ് ബാർ, ഒന്നിലധികം ഫീഡേഴ്സ് കണക്ട് ചെയ്യാനുള്ള ഫീഡർ അല്ല ബസ് ബാർ. പിന്നെ വോൾട്ടേജ് ചേഞ്ച് ചെയ്യാനുള്ള ട്രാൻസ്ഫോർമേഴ്സ്, അത് വോൾട്ടേജ് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടി വരും അല്ലെങ്കിൽ സ്റ്റെപ്പ് ഡൗൺ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ സബ്സ്റ്റേഷൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും വോൾട്ടേജ് സ്റ്റെപ്പ് ഡൗൺ ചെയ്യേണ്ടി വരും, അതിനുള്ള ട്രാൻസ്ഫോർമേഴ്സ്. പിന്നെ അതുകൂടാതെ വേറെ എക്യുപ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ് ഇൻസുലേറ്റർ, സ്ട്രിംഗ് ഇൻസുലേറ്റർ, സർക്യൂട്ട് ബ്രേക്കേഴ്സ്. സർക്യൂട്ട് ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ ഡിറ്റക്ട് ചെയ്യുന്നതിനുള്ള സർക്യൂട്ട് ബ്രേക്കേഴ്സ്. പിന്നെ ഓൺ ഓഫ് ചെയ്യാനുള്ള ഐസോലേറ്റേഴ്സ്, എർത്തിങ് സ്വിച്ച്, സർജ് അറസ്റ്റേഴ്സ് അല്ലെങ്കിൽ ലൈറ്റ്നിങ് അറസ്റ്റേഴ്സ്. ലൈറ്റ്നിങ് എന്ന ഇടിമിന്നലിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടുന്നതിനുള്ള ലൈറ്റ്നിങ് അറസ്റ്റേഴ്സ്. പിന്നെ സി ടി, സി ടി എന്ന് പറഞ്ഞാൽ കറണ്ട് ട്രാൻസ്ഫോർമർ, പൊട്ടൻഷ്യൽ ട്രാൻസ്ഫോർമർ. പിന്നെ സ്റ്റേഷൻ എർത്തിങ് സിസ്റ്റം, ഓവർ ഹെഡ് ഹെർത്ത് ഷീൽഡിങ്, ഇതൊക്കെ ഉണ്ടായിരിക്കും. കൂടാതെ പി എൽ സി സി എക്യുപ്മെൻറ്റ് ഇൻക്ലൂഡിങ് ലൈൻ ട്രാപ്പ്, ടേണിംഗ് യൂണിറ്റ്, കപ്ലിംഗ് കപ്പാസിറ്റർ തുടങ്ങിയവ കാണപ്പെടും. പിന്നെ അതേപോലെ കേബിളുകൾ ഉണ്ടായിരിക്കും, സബ്സ്റ്റേഷനിലേക്ക് പോകാനുള്ള റോഡ് ഉണ്ടായിരിക്കും, കേബിൾ കുഴിച്ചിട്ടിരിക്കുന്ന കേബിൾ ട്രഞ്ച് ഉണ്ടായിരിക്കും. പിന്നെ ലൈറ്റിങ്ങിനുമാണ്, എപ്പോഴും സബ്സ്റ്റേഷനിൽ ലൈറ്റിനിങ് അത്യാവശ്യമാണ്. അതിനുള്ള സ്റ്റേഷൻ ഇല്യൂമിനേഷൻ സിസ്റ്റം ഉണ്ടായിരിക്കും. പിന്നെ അതേപോലെ മെയിൻ ഓഫീസ് ഒരു ഓഫീസ് ബിൽഡിംഗ് ഉണ്ടായിരിക്കും, അതായത് സബ്സ്റ്റേഷൻ്റെ ജീവനക്കാർക്ക് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓഫീസ് ബിൽഡിങ്, അത് അസിസ്റ്റന്റ് എഞ്ചിനീയേഴ്സ്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയേഴ്സ്, സബ് എഞ്ചിനീയേഴ്സ് തുടങ്ങിയവർക്ക്, ലൈൻമാൻ തുടങ്ങിയവർക്ക് ഇരിക്കാനുള്ള ഒരു ബിൽഡിങ്. അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിംഗ് ഉണ്ടായിരിക്കും, കോൺഫറൻസ് റൂം ഉണ്ടായിരിക്കും. പിന്നെ കൂടാതെ സ്വിച്ച് ഗിയർ ആൻഡ് കൺട്രോൾ പാനൽ ബിൽഡിംഗ്, സ്വിച്ച് ഗിയർ എക്യുപ്മെൻ്റ് ഉണ്ടായിരിക്കും. പിന്നെ ബാറ്ററി റൂം ആൻഡ് ഡി സി ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, ഒരു ബാറ്ററി ചാർജിങ് റൂം ഉണ്ടായിരിക്കും. കൂടാതെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ആൻഡ് അതർ ആക്സിലറീസ്, ഫയർ ഫൈറ്റിംഗ് സിസ്റ്റം ഉണ്ടാവും, ഒരു ഡീസൽ ജനറേറ്റർ സെറ്റ് ഉണ്ടായിരിക്കും. പിന്നെ അതേപോലെ ട്രാൻസ്ഫോമർ ഓയിലും ശുദ്ധീകരിക്കാനുള്ള ഓയിൽ പ്യൂരിഫിക്കേഷൻ സിസ്റ്റം ഉണ്ടായിരിക്കും. ഇതൊക്കെയാണ് ഒരു സാധാരണ സബ്സ്റ്റേഷൻ ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ. ഈ കാര്യങ്ങളെല്ലാം ഒരു സബ്സ്റ്റേഷനിലേക്ക് ഇൻഡസ്ട്രിയൽ വിസിറ്റ് നടത്തി നമുക്ക് കാണാവുന്നതാണ്. സബ്സ്റ്റേഷനിലേക്കൊന്നും ഒരിക്കലും പെർമിഷൻ ഇല്ലാതെ നമുക്ക് പ്രവേശനം അനുവദിക്കുന്നതല്ല. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞത് സബ്സ്റ്റേഷൻ്റെ ക്ലാസിഫിക്കേഷനെ കുറിച്ചും ഒരു സബ്സ്റ്റേഷൻ ഉണ്ടായിരിക്കേണ്ട അല്ലെങ്കിൽ സബ്സ്റ്റേഷൻ ജനറലായി കാണുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് എന്നിവയെക്കുറിച്ചുമാണ് പറഞ്ഞത്. ഈ കാര്യങ്ങൾ ഫോർത്ത് സെമസ്റ്ററിൽ ഒരു ഇമ്പോർട്ടൻ്റ് ചാപ്റ്ററാണ്. എല്ലാവരും മനസ്സിലാക്കി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. താങ്ക് യു.